കേരള വിഷൻ ന്യൂസ് ഐക്കോണിക് ബ്രാൻഡ് ആൻഡ് ലീഡർഷിപ്പ് അവാർഡ്സ് 2026 വിതരണം ചെയ്തു. ബിസിനസ് സംരംഭങ്ങളിൽ മികവാർന്ന നേട്ടങ്ങൾ കൈവരിച്ച സംരംഭക പ്രതിഭകൾക്കാണ് അവാർഡുകൾ നൽകിയത്. എറണാകുളം പെരുമ്പാവൂരിൽ നടന്ന പരിപാടിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സംരംഭകർക്കായി പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ കാലടി മേഖലകളിൽ ബിസിനസ് സംരംഭങ്ങളിലെ വിവിധ മേഖലകളിൽ നേതൃത്വപരവും വ്യക്തിഗതവുമായ മികവാർന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കിയ പ്രതിഭകളെയാണ് കേരള വിഷൻ ന്യൂസ് ഐക്കണിക് ബ്രാൻഡ് ആൻഡ് ലീഡർഷിപ്പ് അവാർഡ്സ് 2026 പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. പെരുമ്പാവൂർ നഗരസഭാ ചെയർപേഴ്സൺ സംഗീത KN ഉദ്ഘാടനം നിർവഹിച്ചു. അക്വാടെക് പോളിമർ പ്രൊഡക്ട്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ MDയും CEOയുമായ സജി തുമ്പയിൽ, സഞ്ജീവിനി ലൈഫ് കെയർ വില്ലേജ് CEO രഘുനാഥ് നായർ, സായ് ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ നായർ, F4 മിനറൽസ് MD സജീവ് മുണ്ടേത്, VB കായം മാനേജിംഗ് ഡയറക്ടർ മിൽജോ ആന്റണി, ഫ്രണ്ട്സ് പോളി പ്ലാസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ രഞ്ജിത് കുമാർ T എന്നിവരെയാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ എറണാകുളം റൂറൽ SP KS സുദർശൻ IPS, മീരാൻ ഗ്രൂപ്പ് ചെയർമാൻ നവാസ് മീരാൻ, കേരള മെട്രോ റെയിൽ ലിമിറ്റഡ് CSOയും റിട്ടയേർഡ് SPയുമായ ജിജിമോൻ KM, COA എറണാകുളം ജില്ലാ പ്രസിഡന്റ് KN വേലായുധൻ എന്നിവരാണ് പുരസ്കാരങ്ങൾ നൽകിയത്. തുടർന്ന് കേരള വിഷൻ ബിസ് ഗ്രോത്തിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത സംരംഭകർക്കായി പ്രത്യേകം പരിശീലനം നൽകി. പ്രമുഖ ബിസിനസ് പരിശീലകൻ കസാഖ് ബെഞ്ചാലിയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. നിങ്ങൾ കുട്ടികളെ പോലെ മനസ്സ് കാലിയാക്കി വെക്കുക. ഓരോ വ്യക്തിയുടെ അടുത്തും ചെല്ലുന്നത് അയാളറിന് എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടാകും, ഇല്ലെങ്കിൽ കളഞ്ഞേക്കുക. പക്ഷേ എപ്പോഴും പെറുക്കിയെടുക്കാൻ പാകത്ത് നിങ്ങളുടെ മനസ്സ് ഓപ്പണാക്കി കാലിയാക്കി വെക്കണമെന്ന്. അതാണ് ജീവിത വിജയത്തിൻ്റെ ഒന്നാമത്തെ പാഠം. അതിന് തയ്യാറാവുക എന്നുള്ളതാണ്. കേരളത്തിൽ 50 കേന്ദ്രങ്ങളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 100 വീതം സംരംഭകർക്കാണ് കേരള വിഷൻ ബിസ് ഗ്രോത്ത് 2026ന്റെ ഭാഗമായി പരിശീലനം നൽകുന്നത്. ഇതുവഴി 14 ജില്ലകളിൽ നിന്നുമായി 1400 സംരംഭകരുടെ നെറ്റ്വർക്കിംഗ് സാഹചര്യമൊരുക്കുകയും ബിസിനസ് രംഗത്തെ പ്രതിഭകളുടെ അനുഭവ സമ്പത്ത് പങ്കുവയ്ക്കുകയും ദിശാബോധം നൽകുകയും ചെയ്യുന്നു എന്നതാണ് പ്രത്യേകത. കേരള വിഷൻ ന്യൂസ്, കൊച്ചി.